ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എൻ്റെ പേര് ലൈല ഫൈസൽ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നടന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ബൂരിയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും പച്ചവെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി ഒരു 10 മിനിറ്റോളം മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് പിന്നെ കുറേ നേരം ഇട്ടിട്ട് നമ്മളിങ്ങനെ കുഴക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് മാവ് വരും. ഇനി നമുക്കിതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ബൂരി പൊളച്ച് വന്നിട്ടുണ്ട്. അത് ഒട്ടും ഓയിലി അല്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഒട്ടും ഓയിലി അല്ലാത്ത അടിപൊളി ബൂരി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. നമുക്ക് ഗ്രീൻ ബീൻസ് കറി തയ്യാറാക്കട്ടെ. കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒരു കുക്കറിൽ ഒരു 3 വിസിൽ വരുന്ന വരെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കട്ടെ. അതിനുശേഷം ഇതൊന്ന് നമുക്ക് ഉടച്ചെടുക്കണം. ഈ ഗ്രീൻ ബീൻസ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വേപ്പില വേണം. നമുക്ക് ജസ്റ്റ് വേപ്പില പൊടിച്ചിട്ട് വരാം കേട്ടോ. സാധാരണ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറുമ പോലെ പിന്നെ തേങ്ങ അരച്ച് ഗ്രീൻ ബീൻസ് കറി വെക്കുകയൊക്കെ അല്ലേ ചെയ്യാറ്. ഇത് നമ്മളിന്ന് അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അത് മാത്രമല്ല നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ബൂരിയുടെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷൻ. ചിലപ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെ വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇങ്ങനെ വെച്ച് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയൊക്കെ. ബൂരിയുടെ മാത്രമല്ല പുട്ടിൻ്റെ കൂടെ ഒക്കെ ഇങ്ങനെ വെക്കണത് നല്ല ടേസ്റ്റാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ നന്നായി ചൂടാവുന്ന സമയത്ത് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി പിന്നെ ചുവന്ന മുളക് കൂടി ചതച്ചിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് അധികം നേരം എന്നല്ല, ഇതൊന്ന് റോസ്റ്റ് ആവണ വരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേപ്പില കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ കറിയിൽ കുഴച്ച് കൊടുക്കാം കേട്ടോ. കറി നന്നായിട്ട് ഉടക്കണം. ഗ്രീൻ ബീൻസൊക്കെ ഒന്ന് നന്നായിട്ട് ഉടക്കണം കേട്ടോ. ഒരു കുഴമ്പ് രൂപത്തിലാക്കണം. ഇനി ഇത് ഉഴച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് കുഞ്ഞ് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിയിട്ട് മക്കൾ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ആക്കുകയാണ് കേട്ടോ. ഞാൻ നൂഡിൽസ് ആക്കണത് കണ്ടപ്പോഴാണ് ബത്തൂട്ടി വന്നിട്ട് പറഞ്ഞത് അവൾക്ക് ആക്കണമെന്ന്. അപ്പോൾ പിന്നെ ഒന്ന് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അവൾക്ക് കൊടുത്ത്. ഉണ്ണികളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കും. ജക്കിയൊക്കെയല്ല, ബത്തുൽക്ക് ഞാൻ സമ്മതിക്കാറുണ്ട് കേട്ടോ. ജക്കി പിന്നെ അതിനെ ആയിട്ടില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്, കുക്കിംഗ് ഇഷ്ടമാണ്. മയണീസും അങ്ങനെ ചെറുവക സംഭവങ്ങളൊക്കെ അവൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ ഇഷ്ടമെന്ന് പറയുമ്പോൾ നമ്മൾ ഓക്കെ ഉണ്ടാക്കിക്കോന്ന് തന്നെ പറയാറ്. വേണ്ടാന്നൊന്നും പറയാറില്ല. കാരണം അവർക്ക് ഇഷ്ടം നമുക്ക് അടുത്ത് നിന്നിട്ട് ചെയ്യിപ്പിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ അടുത്തുണ്ടാവണം കേട്ടോ, കുഞ്ഞു കുട്ടികളല്ലേ, ചിലപ്പോൾ ഗ്യാസിലൊക്കെ കളിക്കുമ്പോൾ പേടിയാവും. അപ്പോൾ നമ്മൾ അടുത്ത് നിന്നിട്ട് തന്നെ കുക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവർ നല്ലതല്ലേ, അവർക്ക് ഓരോന്ന് ഉണ്ടാക്കലും പിടിക്കലൊക്കെ. മറ്റവൾക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ മറ്റാൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഇങ്ങനെ ഫോണിലെ വീഡിയോസ് വല്ലതും കണ്ടിട്ട് അവർക്ക് പറ്റുന്ന സംഭവങ്ങളാണെങ്കിൽ അവളത് ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ക്ലീനിങ് ഒതുക്കിയൊക്കെയിൽ അതൊന്നും മറ്റാൾ ആ വഴിക്ക് നോക്കിയിട്ട് കാര്യമില്ല. 10 മനൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വേഗം പോവുള്ളൂ. പക്ഷെ ഇങ്ങനെ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ വേഗം വരും കേട്ടോ. ഞാൻ ചെയ്യാം ഞാൻ കട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട് മറ്റാൾ. ഇപ്പോൾ ഇതാ മറ്റേ ഇത് ന്യൂഡിൽസ് ഉണ്ടാക്കാൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ന്യൂഡിൽസ് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ അവൾക്ക്. അവൾ ഇതേപോലെ തന്നെ അവൾക്കുള്ള ന്യൂഡിൽസ് അവൾ തന്നെ ആക്കാറുണ്ട് സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ബത്തുക്കുട്ടിയുടെ ന്യൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെറിയ ബത്തുവിനെ കാണാതായിട്ടിട്ട്. അപ്പോൾ പോയി നോക്കിയപ്പോൾ മറ്റുള്ള പരിപാടി ഇതായിരുന്നു, എനിക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ സർപ്രൈസായിട്ട് തരാൻ വെച്ചതാണ്. അപ്പോൾ ഈ ഡോറ് തുറന്നിട്ട് സംഭവങ്ങളൊക്കെ കണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചതാട്ടാ. അവൾ കുറച്ച് സമയമായി തുന്നൽ തുടങ്ങിയിട്ട് കുറേ നേരമായി കാണാതായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റൂമിൽ പോയി നോക്കിയതാണ്. അപ്പോൾ ഇതായിരുന്നു പരിപാടി. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയട്ടെ. അടിപൊളിയായിട്ടുണ്ട് സംഭവമല്ലേ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.